ശ്രീമന്നാരായണീയം ദശകം 28 ലക്ഷ്മി സ്വയംവരവും അമൃത പ്രാദുർഭാവവും. ശ്ലോകം 8. ഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്തദീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, മഹാലക്ഷ്മി ദിവ്യമായിട്ടുള്ള വരണമാല്യവും കയ്യിലേന്തിക്കൊണ്ട് പതുക്കെ അങ്ങനെ നടന്നു വരുമ്പോൾ ദേവന്മാരെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. ഭഗവതി മനസ്സിൽ വിചാരിച്ചു, ഈ ദേവന്മാരെല്ലാം എല്ലാ ഗുണങ്ങളും ഉള്ളവരാണ് എങ്കിലും ചെറിയ ഒരു ദോഷത്തിന്റെ അംശം അവരിലൊക്കെ കാണുന്നുണ്ട്, പരിപൂർണമായിട്ട് ഗുണം മാത്രമുള്ളവരല്ല എന്ന് മനസ്സിലാക്കി സർവഗുണ സമ്പന്നനായ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായ ഭഗവാനെ തന്നെ ആ ദിവ്യമായിട്ടുള്ള മാല്യം അണിയിച്ചു. ഭഗവാൻ ദേവിക്ക് തന്റെ മാറിടത്തിൽ തന്നെ സ്ഥാനം കൊടുക്കുകയാണ്. അനന്യഭാവാം, വേറെ ആരിലും താല്പര്യമില്ലാത്ത, അതായത് നിന്തിരുവടിയിൽ മാത്രം താല്പര്യമുള്ള, പ്രേമമുള്ള, അനുരാഗമുള്ള ഏനാം ഭുവനാനാം ജനനീം, ഏനാം ഈ ഭുവനാനാം ജനനീം, ഈ ലോകമാതാവിനെ, ഈ ലോകങ്ങളുടെ എല്ലാം മാതാവായിട്ടുള്ള ഈ മഹാലക്ഷ്മി ദേവിയെ തരസ, പെട്ടെന്ന് ഉടനെ തന്നെ, ഉരസ, ഇവിടെ മാറില് ഇരുത്തി, ഊര എന്ന് പറഞ്ഞ മാറ്, അവിടെ മാറിലിരുത്തി, ഭഗവാന്റെ ആ മാറിലിരുത്തി, മമാനിധ, മാനിച്ചു, ബഹുമാനിച്ചു. ഭഗവതിക്ക് ഭഗവാൻ തന്റെ മാറിടത്തിൽ തന്നെ സ്ഥാനം കൊടുത്തു. ത്വത് ഉരോ, നിന്തിരുവടിയുടെ ഉരു, അവിടെ ആ ഉരസിൽ, ആ മാറില് വിലസ, അവിടെ വിലസുന്ന ഈക്ഷണശ്രീ പരിവൃഷ്ട്യ, ആ മഹാലക്ഷ്മിയുടെ ഈക്ഷണം, കടാക്ഷം, കടാക്ഷം കൊണ്ടുള്ള ആ ശ്രീ, ആ ഭഗവതിയുടെ ആ കടാക്ഷം കൊണ്ടുള്ള ഐശ്വര്യം കൊണ്ട്, കടാക്ഷ കാന്തിയുടെ എങ്ങുമുള്ള പരിവൃഷ്ടി, എല്ലായിടത്തുമുള്ള പരിവൃഷ്ടിയ, വൃഷ്ടിയാൽ, വർഷത്താൽ എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ ആ ഭഗവാന്റെ മാറിൽ ഇരുന്നു കൊണ്ടുള്ള ആ കടാക്ഷങ്ങളുടെ ആ കാന്തി, അത് എല്ലായിടത്തേക്കും പരന്നു. വിശ്വം, ലോകം, പരിപുഷ്ടം ആസ, സർവസമ്പത് സമൃദ്ധമായി, പരിപുഷ്ടമായി ഇവിടെ ആസ ഭവിച്ചു. അപ്പൊ ഇവിടെ ഐശ്വര്യ ദേവതയായ ആ മഹാലക്ഷ്മി ഭഗവാന്റെ മാറിടത്തിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ആ കടാക്ഷങ്ങളെ, നോട്ടങ്ങളെ എല്ലായിടത്തേക്കും വ്യാപിപ്പിച്ചു. എല്ലായിടത്തേക്കും ഭഗവതി നോക്കി. ആ കടാക്ഷങ്ങളേറ്റ് ഈ ലോകം സർവസമ്പത് സമൃദ്ധമായിട്ട് മാറി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ.